പിന്നെ നമ്മുടെ പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇല ഇങ്ങനത്തെ എല്ലാ സാധനങ്ങളും നമ്മളിട്ട് കൊടുത്തു. നമ്മൾ സിമ്പിളായിട്ട് നമ്മുടെ റേഷൻ കട അരിയും കൊണ്ട് നമ്മളൊരു ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് സൺഡേ ആണ്. അപ്പോൾ പിള്ളേരൊക്കെ പറഞ്ഞ് ബിരിയാണി കഴിക്കണമെന്ന്. അപ്പം എന്നാൽ നമുക്ക് സിമ്പിളായിട്ട് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ചെയ്യുന്നതാണേ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പം ഞാൻ എണ്ണ ഒഴിച്ചു. എണ്ണയിലോട്ട് പട്ട, ഗ്രാമ്പ്, ഏലക്ക അങ്ങനത്തെ എല്ലാം ഇട്ടു. ഇനി ഇതിലേക്ക് ചൂടായി വരുമ്പോൾ പച്ചമുളക് ഇടണം. ഇനി നമ്മൾ ഇതിലോട്ട് നമ്മുടെ സവാള, നന്നായി നീളത്തിലരിഞ്ഞ സവാള കുറച്ചിടാം. ഞാനിവിടെ വന്നിട്ട് 5-6 പേര് കഴിക്കുന്ന അളവിനാണ് ഇടുന്നത്. സവാള ഇട്ട് നന്നായിട്ട് അത് വാടിക്കിട്ടിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് നന്നായി വാട്ടിയെടുക്കാം. നമ്മുടെ ഉള്ളി ഇങ്ങനെ വാടിക്കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടാം. അപ്പം ഞാൻ ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് 2 സ്പൂൺ ഇട്ടിരിക്കുന്നത്. എന്നിട്ട് ഇതും കൂടെ നന്നായി അതിൻ്റെ പച്ചപ്പ് മണം പോണ വരെ ഇളക്കി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പച്ചപ്പ് മണം മാറി. ഇനി നമുക്കിതിലോട്ട് നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻസായ നമ്മളുടെ തക്കാളി അരിഞ്ഞ് വെച്ചതുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനൊരു 3 വലിയ തക്കാളി, ഒരു ചെറിയ തക്കാളി എടുത്തിരിക്കുന്നത്. ഇത് എൻ്റെ രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്നത്. എൻ്റെ വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നിങ്ങൾക്കും കൂടെ പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. തക്കാളി ചോറ് എന്ന് പറഞ്ഞാൽ തന്നെ തക്കാളി കൂടുതലുണ്ടാകണം. അപ്പോൾ നമ്മൾ തക്കാളി ഇട്ട് ഇത് നന്നായി വാടി ഉടഞ്ഞ് വരട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. തൊട്ട് അല്പം മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, മുളക് പൊടി കുറച്ചിട്ടിട്ടുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണോളം ഇട്ടിട്ടുണ്ട്. ഇതിലോട്ട് നമ്മുടെ ബിരിയാണി മസാല അത് അല്പം ഇട്ടുകൊടുത്തു. ഗരം മസാല ഒരു 1/4 ഇട്ടുകൊടുത്തതിൻ്റെ ശേഷം ഞാൻ നന്നായി ഇളക്കി ഇതിൻ്റെ പച്ചപ്പ് മണം പോകുന്നത് നന്നായി ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് ഞാൻ മല്ലി ഇലയും കൂടെ ഇടുന്നുണ്ട്. പുതിന ഇല കിട്ടിയില്ല, അപ്പം മല്ലി ഇല കിട്ടിയുള്ളൂ. അപ്പം മല്ലി ഇല ഇട്ടു. പിന്നെ കുറച്ച് നെയ്യ് ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായി ഇളക്കിയതിൻ്റെ ശേഷം ഒന്ന് അടച്ച് വയ്ക്കാം. ഞാൻ ഈ പണി തുടങ്ങുന്നതിന് മുമ്പേ നമ്മുടെ റേഷനരി നന്നായി കഴുകി വെള്ളത്തിൽ കുതിർത്താൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ഇനി ഞാൻ ഇതിലോട്ട് കുറച്ച് തൈരും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മളുടെ അരിയും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അരി ഇട്ട് നന്നായി ഇളക്കി ഇനി നമുക്ക് ഇതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം നിങ്ങളുടെ ഒരു അളവ് നോക്കി എടുക്കണം. മറ്റേ ബിരിയാണി അരിയൊക്കെ ആണെങ്കിൽ 1 ഗ്ലാസ്സിന് 2 ഗ്ലാസ് അരി വെള്ളം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കെടുക്കാം. ഇത് നമ്മൾ റേഷനരി ആയതുകൊണ്ട് ഇതിന് കുറച്ച് വെള്ളം കൂടുതൽ വേണ്ടിയും കൊണ്ടും ഞാൻ അതിൻ്റെ മേലാലെ കുറച്ച് നോക്കിയിട്ട് മുകളിലാക്കി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് കുക്കറിലാണ് ഞാൻ വെക്കുന്നത് കൊണ്ട് ഒരു അളവിനാണ് വെക്കുന്നത്. ഇത് നമുക്ക് ചട്ടിക്കാണ് വെക്കുന്നതെങ്കിൽ നമുക്ക് വലിയ കുഴപ്പമുണ്ടാവില്ലായിരുന്നു. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കാം. ഞാൻ ആകെ ഉള്ളി വാട്ടിയപ്പോൾ മാത്രമേ ഇതിന് ഉപ്പിട്ടിട്ടുള്ളൂ, പിന്നെ ഇപ്പോഴാണ് ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മുടെ ചെറുനാരങ്ങ നീരും കൂടെ നമ്മളിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ചെറുനാരങ്ങ നീര് ഈ വെള്ളം നന്നായി തിളച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ കുക്കർ മൂടി വയ്ക്കാം. എന്നിട്ട് ഇനി വെന്തിട്ട് കാണാവേ.